നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഇല്ല ഇല്ല. നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഇല്ല. താങ്കൾക്ക് എന്നെ മനസ്സിലായോ? ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ മനസ്സിലായോ? ഒന്നെങ്കിൽ ചിരിയല്ല ഡയലോഗ് പറ, ഏതെങ്കിലും ഒന്ന് ചെയ്. എന്റെ ഈ ബെൽബോട്ടം പാൻറും ഈ വറയൻ ബനിയനും ഈ മുടിയും ഈ മർഗം കണ്ടിട്ട് ജഗ്ഗു ആണെന്ന് മനസ്സിലായില്ല? ഞാനാണ് ജഗ്ഗു. ഞങ്ങളുടെ ബോസുമാരായ ജോസ് പ്രകാശും ബാലക്കനാരും ഒക്കെ ആരെങ്കിലും തട്ടിക്കൊണ്ടുവരാൻ പറയും, ഞങ്ങൾ തട്ടിക്കൊണ്ടുവരും. അവസാനം ജയിലും നസീറും വന്ന് രക്ഷപ്പെടുത്തും. ബോസ് ഞങ്ങളെ വെടിവെച്ചു കൊള്ളും. ഇതാണ് സിനിമ ഞങ്ങളുടെ. പഴയ പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. ജഗ്ഗു അല്ലേ? അതെ. ഇപ്പോഴും ഉണ്ടോ ജഗ്ഗുമാരൊക്കെ? ഇപ്പോഴും ഉണ്ടോ ജഗ്ഗുമാർ? ഇപ്പോഴും ഉണ്ടോന്നോ ജഗ്ഗുമാർ എന്ന് വെച്ചാൽ ഞങ്ങൾ പാരമ്പര്യമല്ലേ. എന്റെ മുത്തച്ഛൻ ഭാസ്കര ജഗ്ഗു, അച്ഛൻ പരമേശ്വര ജഗ്ഗു, എന്റെ അമ്മ നാരായണി അമ്മ ജഗ്ഗി, ജഗ്ഗി ഞാൻ മനോജ് ജഗ്ഗു. ഞങ്ങള് തട്ടിക്കൊണ്ടുപോക്ക് ഞങ്ങളുടെ ഒരു കുടുംബ തൊഴിലാണ്. കുറെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, കുറെ പടത്തിലുണ്ട്. എന്റെ അച്ഛനെ പറയാൻ ഞങ്ങൾ ബോസിനെ വിളിക്കൂ. നിവിൻ, ഞാൻ ഒരു 140 സിനിമയിലെങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ പടത്തിലും ഒരു ഒറ്റ ഡയലോഗേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് ഡയലോഗാ? യെസ് ബോസ്. ഒരു പടത്തിൽ മാത്രം ഒരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതേതാ? അയ്യോ ബോസ്, ഒരു പടത്തിൽ ഞാൻ കുറെ ഡയലോഗ് പറഞ്ഞു തീരുമാനിച്ച് ഒരു പെണ്ണിനെ കൊള്ളസംഘത്തിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പൊ ആണ്ടെ ബോസ് വരുന്നു. ബോസ് ഒരു കപ്പക്കൊള്ളിയൊക്കെ കടിച്ചു പിടിച്ച് ഇങ്ങനെ പറയും, ഹലോ മിസ്റ്റർ ജഗ്ഗു, താങ്കൾ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ കൊണ്ട് സിംഗപ്പൂർക്ക് പറക്കും. അപ്പൊ ഞങ്ങളോ ബോസ്? നിങ്ങൾ ഒറ്റപടി. അതോടുകൂടി നമ്മൾ ഡയലോഗ് എല്ലാം പോയി. അല്ല, ഈ തട്ടിക്കൊണ്ടുപോക്കും വെടിവെപ്പൊക്കെ ഇപ്പോഴും ഒക്കെ ഉണ്ടോ? ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ കണ്ട കോഴിയും താറാവിനെയും അതുപോലെ തന്നെ കൊക്ക് വവ്വാലിനെയൊക്കെ വെടിവെച്ചില്ല, അത്രയൊക്കെ ഉള്ളൂ. ചാൻസ് ഇല്ലല്ലോ. നമ്മുടെ ബോസുമാരായ ജോസ് പ്രകാശ് അവരെല്ലാം പോയില്ലേ. ഇപ്പൊ പുതിയ ആളുകൾക്കായി നമ്മൾ വേണ്ട. അതുകൊണ്ട് ഞാൻ ഒരു ബുക്ക് എഴുതി, ഒരു ജഗ്ഗുവിന്റെ ദീനരോദനം. അത് നിവിൻ വന്ന് ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്ന അതിനു വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഒന്ന് വരണം, സാറും വരണം. ആയിക്കോട്ടെ, വരാലോ. എന്നാണ് എന്നാണ് ഡേറ്റ്? എന്നാണ്? അടുത്ത മാസം 1st ഉദ്ദേശിച്ചത്. ശരി, ഞങ്ങൾ വന്നോളാം. നിങ്ങൾ വരണ്ട, ഞാൻ വന്ന് തട്ടിക്കൊണ്ട് പോയി ഉദ്ഘാടനം ചെയ്തോളാം. ഓക്കെ, വരണം. ഓക്കെ, താങ്ക് യു.